applications il programming il scratch 2 enna kramathil scratch 2 thurakkunu namukku ivide apple thaalekku veelumbol adu oru kottayil shekarikkunna roopathilulla oru game shekarikkunna apple galude ennathin anusarichu allengil ennathin anusarichu namukku point labhikkunna roopathilulla oru game nirmikkam idinu vendi namukku ivide vendathu endellam sprite galana namukku aavashyam നമുക്ക് ആപ്പിളും അതുപോലെ കൊട്ടയും നമുക്ക് ആവശ്യമുണ്ട് അതുകൊണ്ട് ഈ കാറ്റിൻ്റെ സ്പ്രൈറ്റിനെ നമുക്കിവിടെ മൗസ് ഈ സ്പ്രൈറ്റിന് മുകളിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്പ്രൈറ്റ് അവിടുന്ന് പോകുന്നു ഇവിടെ ന്യൂ സ്പ്രൈറ്റ് ചൂസ് സ്പ്രൈറ്റ് ഫ്രം ലൈബ്രറി ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഒരു ആപ്പിളിൻ്റെ ചിത്രം ഉണ്ട് അത് സെലക്ട് ചെയ്യാം അതുപോലെ ഇവിടെ ഒരു കൊട്ടയുടെ ചിത്രവുമുണ്ട് ആപ്പിളിൻ്റെ ചിത്രം സെലക്ട് ചെയ്യാൻ ഓക്കെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ആപ്പിൾ എന്ന സ്പ്രൈറ്റ് നമുക്കിവിടെ വന്നു വീണ്ടും ഇവിടെ ചൂസ് സ്പ്രൈറ്റ് ഫ്രം ലൈബ്രറി ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ കൊട്ടയുടെ ചിത്രവും സെലക്ട് ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യാം അപ്പോൾ രണ്ട് സ്പ്രൈറ്റുകൾ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട് ഇനി ഈ ആപ്പിൾ മുകളിൽ നിന്ന് താഴേക്ക് വീഴുകയാണ് വേണ്ടത് അതുപോലെ ഈ കൊട്ട വീഴുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണം അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ ആപ്പിൾ മുകളിൽ നിന്ന് താഴേക്ക് എങ്ങനെ മൂവ് ചെയ്യിക്കാമെന്ന് നോക്കാം നമുക്കറിയാം ഇതൊരു എക്സ് വൈ പ്ലെയിനാണ് ഈ എക്സ് വൈ പ്ലെയിനിൽ ഈ സെൻറ്റർ 00 എന്നും വലതുഭാഗത്തേക്ക് 240 വരെ എക്സ് ഇടതുഭാഗത്തേക്ക് -240 വരെയും മധ്യഭാഗത്തു നിന്ന് മുകളിലേക്ക് വൈ 180 വരെയും താഴേക്ക് -180 വരെയുമാണ് അപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ആപ്പിൾ ഇവിടെ എത്തണം ഗോ ടു അപ്പോൾ ഇവന്റിൽ വെൻ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക്ഡ് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ആപ്പിൾ ഏറ്റവും മുകളിലെത്തണം അഥവാ ഗോ ടു എക്സ് എക്സ് നമുക്ക് 0 ആക്കാം സെൻറ്ററിലൂടെ വരുന്ന രൂപത്തിൽ ഇപ്പോൾ സെറ്റ് ചെയ്യാം എക്സ് 0 ദെൻ വൈ 180 ആണ് ഇതിൻ്റെ സാധാരണ ഉയരം അപ്പോൾ 180 എന്ന് തന്നെ നൽകാം നോക്കൂ ഇനി ഈ ആപ്പിൾ ഇപ്പോൾ ഇവിടെയാണെങ്കിൽ നമ്മൾ മൗസിൽ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആപ്പിൾ ഏറ്റവും മുകളിൽ എത്തുന്നതാണ് ഇനി ഇതിൻ്റെ എക്സ് എക്സ് വാല്യൂ നമുക്ക് 0 അതായത് മധ്യഭാഗത്തുകളിലൂടെ താഴേക്ക് വരുന്നത് ഇതാണല്ലോ എക്സ് ആക്സിസ് ഇതിൻ്റെ മധ്യഭാഗത്താണ് 0 ഉള്ളത് വൈയുടെ വിലയാണ് നമുക്ക് മാറ്റാനുള്ളത് വൈയുടെ വില ഏറ്റവും മുകളിലാകുന്ന സമയത്ത് 180 ഇനി വൈയുടെ വില കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് 0 ആകുന്നു വീണ്ടും 0 നിന്ന് -1 -2 അങ്ങനെ -150 വരെ പരമാവധി നമുക്ക് 200 വരെ -200 വരെ നമുക്കിത് മാറ്റാവുന്നതാണ് അപ്പോൾ എത്ര തവണ റിപ്പീറ്റ് ചെയ്യണം അതുപോലെ എത്ര മാറണം ചേഞ്ച് വൈ വൈയാണിവിടെ മാറാനുള്ളത് നമുക്ക് 0 നിന്ന് മുകളിലേക്ക് പരമാവധി 150 എന്നുള്ളത് 200 എന്നും താഴേക്കും 200 എന്നെടുത്താൽ പരമാവധി 400 ആണ് ചേഞ്ച് ചെയ്യേണ്ടത് അപ്പോൾ റിപ്പീറ്റ് 400 എന്ന് നൽകുന്നു വൈ ചേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒന്ന് കുറയുകയാണ് വേണ്ടത് അപ്പോൾ -1 താഴേക്കാണ് ആപ്പിൾ വരുന്നത് എന്നുള്ളതുകൊണ്ട് ഇത്തരത്തിൽ നൽകിയതിന് ശേഷം വീണ്ടും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ സാവധാനത്തിൽ ആപ്പിൾ താഴേക്ക് വരുന്നു താഴെ റിപ്പീറ്റ് 400 തവണ ഇത് ആവർത്തിച്ചു ഇനി 400 തവണ ആവർത്തിച്ചതിന് ശേഷം വീണ്ടും മുകളിൽ നിന്നത് സ്റ്റാർട്ട് ചെയ്യും വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഈ ലൂപ്പിൽ ആവർത്തിക്കണമെന്ന് നൽകേണ്ടതുണ്ട് റിപ്പീറ്റ് ഫോർ എവർ അപ്പോൾ നമ്മൾ കൺട്രോൾ മെനുവിൽ നിന്ന് ഫോർ എവർ സെലക്ട് ചെയ്യുന്നു ഫോർ എവറിനകത്താണ് ഇത് നൽകേണ്ടത് ഇപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എല്ലാ സമയത്തും ഓരോ തവണയും ഗോ ടു 0 180 പോകുന്നു 400 തവണ വൈയുടെ വില 1 കുറയുന്നു ഇപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് താഴേക്ക് വരുന്നു താഴെ വന്നു കഴിഞ്ഞാൽ അതായത് 400 തവണ റിപ്പീറ്റ് ചെയ്യുന്നു -1 അതായത് 1 കുറക്കുന്നു വൈയുടെ വില ഇപ്പോൾ -200 എന്നതിൽ വരുന്നു വന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് മുകളിലേക്ക് പോകുന്നു ഇങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്യുന്നു നമുക്ക് ഈ ആപ്പിളിൻ്റെ സ്പീഡ് കൂട്ടണമെന്നുണ്ടെങ്കിൽ -1 എന്നുള്ളത് -2 എന്ന് നൽകാം അപ്പോൾ 400 തവണ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല നമുക്കത് 200 തവണ റിപ്പീറ്റ് ചെയ്താൽ മതിയാവും ഇവിടെ 2 എന്ന് കൊടുക്കുമ്പോൾ സ്പീഡ് കൂടിയാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇവിടെ 200 തവണ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വേഗതയിലുണ്ടായ മാറ്റം ശ്രദ്ധിക്കാം ഇനി ഇതിലും കൂടുതൽ സ്പീഡിൽ വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ
ഇത് മൈനസ് ഫോർ എന്ന് നൽകാം. അപ്പോൾ ഒന്നുകൂടെ വേഗത്തിൽ വരുന്നത് കാണാം. അതുപോലെ റിപ്പീറ്റ് എന്നുള്ളത് നമുക്ക് നൂറ് എന്ന് നൽകാം. ഇപ്പോൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നാല് വൈ ചേഞ്ച് ചെയ്യുന്ന രൂപത്തിൽ ആപ്പിൾ മുകളിൽ നിന്ന് താഴേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഈ ആപ്പിൾ നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് ഒരേ സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വീഴുന്ന രൂപത്തിലാക്കണം. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈയുടെ വിലയാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. എക്സിന്റെ വില ഇപ്പോൾ സീറോ ആണ്. എക്സിന്റെ വില നമുക്കറിയാം 240 മുതൽ 240 വരെയുണ്ട്. അപ്പോൾ നമുക്കൊരു 200 മുതൽ 200 വരെ എക്സിന്റെ വില റാൻഡം ആയിട്ട് മാറണം എന്നുള്ളത് നമുക്ക് ഓപ്പറേറ്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ പിക്ക് റാൻഡം 1 to 10 എന്ന് കാണാം. പിക്ക് റാൻഡം 1 to 10 എന്നുള്ളിടത്ത് ഞാൻ പിക്ക് റാൻഡം -200 to 200, അതായത് -200 മുതൽ 200 വരെയുള്ള വിലകൾ റാൻഡമായി എടുക്കണം. ഏതിന്? എക്സിന്. അപ്പോൾ എക്സ് 0 എന്ന് നൽകിയ സ്ഥലത്ത് ഞാൻ ഈ വില നൽകുന്നു. നോക്കൂ, ഈ സമയത്ത് ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ വന്ന മാറ്റം ശ്രദ്ധിക്കൂ. ആപ്പിൾ മുകളിൽ നിന്ന് എക്സിന്റെ വില വ്യത്യസ്തമായി നൽകിയതുകൊണ്ട് പല ഭാഗങ്ങളിൽ നിന്നായി താഴേക്ക് വീഴുന്നത് കാണാം. അപ്പോൾ ആപ്പിളിന്റെ വീഴ്ചയുടെ ഭാഗം നമ്മുടെ പ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊട്ട അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയാണ് വേണ്ടത്. കൊട്ട അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഈ ബൗൾ എന്ന സ്പ്രൈറ്റ് സെലക്ട് ചെയ്തു. നമുക്കറിയാം കൺട്രോൾ ഇവന്റിൽ നിന്ന് വെൻ സ്പേസ് കീ പ്രസ്ഡ് എന്നുള്ള ഈ ഒരു കോഡ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സ്പേസ് എന്നുള്ളതിന് പകരം ഇവിടെ നമുക്ക് റൈറ്റ് ആരോ ക്ലിക്ക് ഇട്. അപ്പോൾ നമ്മൾ റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബൗൾ വലതുവശത്തേക്ക് നീങ്ങണം. അപ്പോൾ മോഷൻ എന്നുള്ളതിൽ നിന്ന് ഞാൻ മൂവ് 10 steps എന്നെടുത്തു. നോക്കൂ, ഇപ്പോൾ നമ്മൾ റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബൗൾ വലതുഭാഗത്തേക്ക് നീങ്ങുന്നു. ഇടത് ഭാഗത്തേക്ക് നീക്കാൻ ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതിന് വേണ്ടി ഇതിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ റൈറ്റ് ആരോ എന്നുള്ളതിന് പകരം ലെഫ്റ്റ് ആരോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് -10 steps, അത് ഇടത് ഭാഗത്തേക്ക് നീങ്ങണം എന്നുള്ളതിന് വേണ്ടി -10 step എന്നും കൊടുത്തു. നോക്കൂ, ഇപ്പോൾ കീബോർഡിലുള്ള ലെഫ്റ്റ് ആരോ അതുപോലെ റൈറ്റ് ആരോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബൗൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് നമുക്ക് കാണാം. ഇനി ഈ ബൗളിൻ്റെയും ആപ്പിളിൻ്റെയും വലുപ്പം നമുക്ക് ക്രമീകരിക്കേണ്ടതുണ്ട്. ബൗളിൻ്റെയും ആപ്പിളിൻ്റെയും വലുപ്പം, ബൗളിൻ്റെ വലുപ്പം നമുക്ക് അല്പം കൂട്ടാം. അതിനുവേണ്ടി ഇവിടെ ഗ്രോ എന്ന ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ വലുപ്പം നമുക്ക് അല്പം വർദ്ധിപ്പിക്കാം. അതുപോലെ ഈ ആപ്പിളിൻ്റെ വലുപ്പം നമുക്ക് കുറച്ച് ഷ്രിങ്ക് എന്ന ടൂൾ ഉപയോഗിച്ച് അല്പം ആപ്പിളിൻ്റെ വലുപ്പം ചെറുതാക്കുകയും ചെയ്യാം. ഇനി ഈ ആപ്പിൾ ഈ കൊട്ടയിൽ തട്ടുന്ന സമയത്ത് നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്നു. ആപ്പിൾ കൊട്ടയിൽ തട്ടുന്ന സമയത്ത് നമുക്കത് അപ്രത്യക്ഷമാവണം. അതിനുവേണ്ടി ഈ ആപ്പിളിൻ്റെ സ്പ്രൈറ്റ് സെലക്ട് ചെയ്തു. ഓരോ സമയത്തും ഈ റിപ്പീറ്റേഷൻ നടക്കുന്ന സമയത്ത് ഇതിനകത്ത് തന്നെ നടക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് കൺട്രോളിൽ പോയി കഴിഞ്ഞാൽ ഇഫ് എന്താണ് ഈ ആപ്പിൾ ഇതിൽ ടച്ച് ചെയ്യുകയാണ്. നമ്മൾ ആപ്പിൾ ടച്ച് ചെയ്യുന്നതിന് പകരം നമ്മൾ പറയുന്നത് ഈ കളർ ഇതിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് സെൻസിംഗിൽ നിന്ന് ഒരു കളർ ടച്ചിങ് അതർ കളർ എന്ന രൂപത്തിലുള്ള ഈ ഒരു കോഡ് നമുക്ക് എടുക്കാം. ഞാനിതിവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു. വെൻ ഇഫ് കളർ ടച്ചിങ് ഏത് കളർ ടച്ച് ചെയ്യുമ്പോൾ ഈ ചുവപ്പ് കളർ ഈ നമുക്ക് ഈ കളർ എടുക്കാം. ഇതിൻ്റെ കൊട്ടയുടെ താഴെ വശത്തുള്ള ഈ കളർ എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കളർ ടച്ചിങ് എന്നുള്ള ഇവിടെ നമ്മൾ ജസ്റ്റ് കളർ മൗസ് ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഈ ആപ്പിളിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, അപ്പോൾ ആപ്പിളിൻ്റെ കളർ ഇവിടെ വന്നു. ഇനി ഈ ആപ്പിളിൻ്റെ കളർ ടച്ചിങ് ദിസ് ബൗൾ ഈ കൊട്ടയുടെ കളറിൽ ഈ താഴെയുള്ള കളറിൽ ടച്ച് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഈ ബൗളിൻ്റെ താഴെയുള്ള ഈ കളർ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ കളറിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ എന്താണ് വേണ്ടത്? ഈ ആപ്പിൾ ഹൈഡ് ആവണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ലുക്സിൽ നിന്ന് ഹൈഡ് എന്ന കോഡ് ഇവിടെ ഉപയോഗിക്കാം. അപ്പോൾ എപ്പോൾ ഈ കോഡ് എപ്പോഴാണ് നടക്കേണ്ടത്? എല്ലാ സമയത്തും ഇത് ഏതൊക്കെ സമയത്ത് ഈ ആപ്പിൾ മൂവ് ചെയ്യുന്നുണ്ടോ ആ സമയത്തെല്ലാം ഈ കൊട്ട ഇതിന് മുകളിൽ തട്ടുകയാണെങ്കിൽ ഇത് അപ്രത്യക്ഷമാകണം. അപ്പോൾ ഈ കോഡ് ഇവിടെ ചേർക്കേണ്ടത് ഇവിടെയാണ് ഈ കോഡ് ചേർക്കേണ്ടത്. നോക്കൂ, നമുക്കിതൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. നമുക്ക് അത് കിട്ടിയില്ല. ഇതാ ഇവിടെ നോക്കൂ, അപ്രത്യക്ഷമായിട്ടുണ്ട്. വീണ്ടും
ഇപ്പോൾ ഹൈഡ് എന്ന് മാത്രമാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. വീണ്ടും ഇത് ഷോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കോഡ് നൽകിയിട്ടില്ല. അപ്പോൾ ഷോ ചെയ്യുന്നതിനുള്ള കോഡ് കൂടി നൽകണം. അപ്പോൾ ഞാൻ ഷോ എന്നുള്ള ഈ കോഡ് ഇവിടെ നൽകുകയാണ്. അപ്പോൾ വീണ്ടും അത് വന്നിട്ടുണ്ട്. ഇവിടെ ടച്ച് ചെയ്തു, മുകളിൽ അപ്പോൾ അപ്രത്യക്ഷമായി, വീണ്ടും മുകളിൽ നിന്ന് ലഭിക്കുന്നു. ഇങ്ങനെ മാറ്റിവെച്ചാൽ നേരെ താഴേക്കും പോകുന്നത് കാണാം. അപ്പോൾ കൊട്ടയിലേക്ക് വേണമെങ്കിൽ കൊട്ടയിലേക്ക് എടുക്കാം, അതല്ലെങ്കിൽ താഴേക്കും പോകുന്നതാണ്. ഇനി ഇത് കിട്ടുന്ന സമയത്ത് നമുക്കൊരു പോയിന്റ് ലഭിക്കണം, ഒരു സ്കോർ ലഭിക്കണം, അല്ലെങ്കിൽ പോയിന്റ് ലഭിക്കണം. അതിനുവേണ്ടി നേരത്തെ നമ്മൾ ചെയ്ത പ്രോഗ്രാമിലൊക്കെ ഡാറ്റ എന്നതിൽ നിന്ന് മെയ്ക്ക് എ വേരിയബിൾ, ഞാനിവിടെ സ്കോർ എന്നുള്ളതിന് പകരം പോയിന്റ്, നമുക്ക് എന്ത് പേര് വേണമെങ്കിലും ഇതിന് നൽകാം. ഞാനിവിടെ പോയിന്റ് എന്ന് നൽകി ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ പോയിന്റ് 0 ആണ്. എപ്പോഴാണ് നമുക്ക് പോയിന്റ് കിട്ടേണ്ടത്? എപ്പോഴാണോ ഈ ആപ്പിൾ ഈ കൊട്ടയിൽ വീഴുന്നത് ആ സമയത്ത് നമുക്കൊരു പോയിന്റ് ലഭിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇഫ് കളർ ടച്ചിങ് ദിസ് കളർ ദെൻ ഹൈഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതേ സമയത്താണ് നമുക്കൊരു പോയിന്റ് ലഭിക്കേണ്ടത്. അപ്പോൾ ചേഞ്ച് പോയിന്റ് ബൈ 1 എന്ന് നമുക്ക് ഇവിടെ നൽകാം. നോക്കൂ, ഇനി ഈ കൊട്ടയിൽ ഇത് ടച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു പോയിന്റ് ലഭിക്കുന്നുണ്ട്. നമുക്കിവിടെ ഈ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പോയിന്റ് ഒരുപാട് കൂടുന്നത് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് മറ്റൊരു വെൻ ഫ്ലാഗ് ക്ലിക്ക്ഡ് എന്ന രൂപത്തിലുള്ള ഒരു സ്ലോട്ടിലേക്ക് മാറ്റാം. ഇവിടെ വെൻ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക്ഡ് കൺട്രോളിൽ ഫോർ എവർ, എല്ലാ സമയത്തും എന്ത് സംഭവിക്കണം? ഇഫ് ടച്ചിങ്. ഇപ്പോൾ ഞാൻ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്തു. ഇപ്പോഴും നമുക്ക് ആ ഒരു എണ്ണം, കൂടുതൽ എണ്ണം ഇവിടെ 336, അല്ലെങ്കിൽ കൂടുതലായിട്ട് എണ്ണം കാണിക്കുന്നു. ഇപ്പോൾ 336 എന്നുള്ളത് 353, അതായത് ഒരേ ടച്ചിങ്ങിൽ തന്നെ ഒരുപാട് പോയിന്റുകൾ കിട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം ടച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന സമയത്തൊക്കെ ഇത് എണ്ണുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണമെന്ന് കമ്പ്യൂട്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഈ ഒരു കോഡ് കൂടി നമുക്കിവിടെ ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. നോക്കൂ, ഇപ്പോൾ നോക്കൂ, 386 എന്നുള്ളത് 387 മാത്രമാണ് ആയത്. ഇപ്പോൾ നോക്കൂ, 387 എന്നുള്ളത് 388, ഒറ്റ പോയിന്റ് മാത്രമാണ് കൂടുന്നത്. അതേ സമയത്ത് തന്നെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ പോയിന്റ് 0 സെറ്റ് ചെയ്യുകയും വേണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഡാറ്റയിൽ നിന്ന് തന്നെ സെറ്റ് പോയിന്റ് ടു 0 അതിവിടെ നൽകാം. ഇപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, പോയിന്റ് 0 എന്നായി. ഇനി നമുക്ക് ഈ ബൗൾ നീക്കുന്ന സമയത്ത് 1 പോയിന്റ്, 2 പോയിന്റ്, 3 പോയിന്റ് എന്ന രൂപത്തിൽ നമുക്ക് പോയിന്റുകൾ ലഭിക്കുന്നു. ഇതിലേക്ക് അനുയോജ്യമായ ഒരു ബാക്ക്ഡ്രോപ്പ് നമുക്കിവിടെ ചൂസ് ബാക്ക്ഡ്രോപ്പ് ഫ്രം ലൈബ്രറി എന്ന രൂപത്തിൽ പോയി നിങ്ങളുടെ ബാക്ക്ഡ്രോപ്പ് ലൈബ്രറിയിൽ നിന്ന് അനുയോജ്യമായ ഒരു ചിത്രം നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു ബാക്ക്ഡ്രോപ്പ് സെലക്ട് ചെയ്തു, ഓക്കെ ക്ലിക്ക് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാക്ക്ഡ്രോപ്പ് സെലക്ട് ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ ഈ പ്രോഗ്രാമിനെ ഇനിയും നിങ്ങൾക്ക് വലുതാക്കാൻ കഴിയും. അതായത് നമുക്ക് ഈ ആപ്പിൾ ഇനിയും കൂടുതൽ ആപ്പിളുകൾ ചാടുന്ന രൂപത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ആപ്പിളുകൾ എടുക്കാം, സ്പ്രൈറ്റുകൾ. അതുപോലെ ആപ്പിളിൻ്റെ നിറം വ്യത്യാസപ്പെടുത്തി, നിറവ്യത്യാസം, അതായത് ചുവപ്പ് ആപ്പിൾ കിട്ടുന്ന സമയത്ത് 2 പോയിന്റും ഈ ആപ്പിളിൻ്റെ നിറം പച്ചയാക്കിയതിന് ശേഷം പച്ച ആപ്പിൾ ലഭിക്കുന്ന സമയത്ത് 1 പോയിന്റ് എന്ന രൂപത്തിലൊക്കെ ഈ പ്രോഗ്രാമിന് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. എങ്ങനെയാണ് അത്തരത്തിലൊരു മാറ്റം നമുക്കിവിടെ വരുത്താൻ കഴിയുക എന്ന് നോക്കാം. അഥവാ ഇതുപോലെ ഒരു ആപ്പിൾ കൂടി വെച്ച് അത് പച്ച ആപ്പിളാക്കാം, അതിന് പോയിന്റ് നമുക്ക് 1 പോയിന്റ് നൽകാം, ഈ ചുവപ്പ് ആപ്പിളിന് 2 പോയിന്റ് നൽകാം. അത്തരത്തിലൊരു മാറ്റം നമുക്കിവിടെ നടത്തി നോക്കാം. ഇതിനുവേണ്ടി ഈ ആപ്പിളിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് എടുക്കാം. ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതോടുകൂടി കോഡുകൾ കൂടെ നമുക്ക് അവിടെ കോപ്പി ചെയ്ത് കിട്ടും. ഈ ആപ്പിളിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആപ്പിൾ 2 എന്ന് പറഞ്ഞിട്ട് ഇവിടെ മറ്റൊരു ആപ്പിൾ വന്നത് കാണാം. ഈ ആപ്പിൾ 2 അതിൻ്റെ ആപ്പിൾ 1 ഒന്നാമത്തെ ആപ്പിളിലും ഇങ്ങനെ ഒരു കോഡ് കാണാം. അതുപോലെ ആപ്പിൾ 2 ഈ കോഡ് കാണാം. ഈ സമയത്ത് നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, 2 ആപ്പിളുകളും മുകളിൽ നിന്ന് താഴേക്ക് വരുന്നത് കാണാം. നമുക്കിപ്പോൾ ഓരോ ആപ്പിളും ഇത്തരത്തിൽ 2 ആപ്പിളുകൾ വരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഇതിൽ രണ്ടാമത്തെ ആപ്പിൾ, ഒന്നാമത്തെ ആപ്പിൾ നമുക്കറിയാം, ഇതാണ് ഒന്നാമത്തെ ആപ്പിൾ. ഇവിടെ നമുക്ക് ഇപ്പോൾ ഒരു 0.1 ലഭിക്കുന്നതിന് പകരം നമുക്കിവിടെ 0.2 എന്ന് കൊടുക്കാം. അതുപോലെ നോക്കൂ, ഈ ആപ്പിളുകൾ മാറി മാറി വരുന്നു. ഈ രണ്ടാമത്തെ ആപ്പിളിൻ്റെ നിറം നമുക്ക് പച്ച നൽകാം. അതിനുവേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക? ഇവിടെ കോസ്റ്റ്യൂംസിൽ പോയി കഴിഞ്ഞാൽ ഈ ആപ്പിളിൻ്റെ നിറം നമുക്ക് മാറ്റാം. അതിനുവേണ്ടി
ഇവിടെ ഒരു ടൂൾ നമുക്ക് ഫിൽ കളറിന്റെ ടൂൾ ഉണ്ട് അത് വെച്ചുകൊണ്ട് നമുക്കൊരു പച്ച നിറം സെലക്ട് ചെയ്തതിന് ശേഷം നോക്കൂ ഇതിൽ ക്ലിക്ക് ചെയ്താൽ ആ ആപ്പിളിന്റെ നിറം പച്ചയായി മാറും ഇപ്പോൾ തന്നെ ഈ കോഡിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും കാരണം ഈ പച്ച ആപ്പിളിനെ ഇത് സ്വീകരിക്കാനുള്ള രൂപത്തിലുള്ളൊരു കോഡ് നമുക്കിവിടെ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല അതുകൂടെ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ പ്രവർത്തനം പൂർത്തിയാവുക നോക്കാം നമ്മൾ ഈ ആരോ ക്ലിക്ക് ചെയ്തിട്ട് ബൗളിലേക്ക് ചുവപ്പ് ആപ്പിൾ ശരിക്കും കിട്ടുന്നുണ്ട് നേരെ മറിച്ച് ഈ പച്ച ആപ്പിൾ ഒറ്റക്ക് പച്ച ആപ്പിൾ വരുന്ന സമയത്ത് നമുക്ക് നോക്കാം നോക്കൂ ഈ പച്ച ആപ്പിളിനെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നില്ല അപ്പോൾ പച്ച ആപ്പിളിന്റെ കോഡിൽ സ്ക്രിപ്റ്റിൽ മാറ്റം വരുത്തേണ്ടത് കണ്ട് കാരണം ഇഫ് ടച്ചിങ് കളർ ഗ്രീൻ എന്നാണ് നൽകിയിട്ടുള്ളത് ഗ്രീൻ കളർ അല്ല ഇപ്പോൾ ഇതിന്റെ നിറം പച്ചയാണ് അപ്പോൾ ഈ ചുവപ്പിൽ മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ പച്ച നിറം ഒന്ന് കാണിച്ചു കൊടുക്കുക മാത്രം ചെയ്താൽ മതി ഇനി നോക്കൂ വീണ്ടും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പച്ച ആപ്പിളിന് ഒരു പോയിന്റും ചുവപ്പ് ആപ്പിളിന് രണ്ട് പോയിന്റും നോക്കും നോക്കൂ പച്ച ആപ്പിളിന് നമുക്ക് ഒരു പോയിന്റ് ലഭിച്ചു ഞാനിവിടെ ഈ ചുവപ്പ് ആപ്പിൾ എടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് പോയിന്റും ലഭിക്കും ഇത്തരത്തിൽ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.